തിരുവനന്തപുരം ജില്ലയിൽ 4 മുനിസിപ്പാലിറ്റികളിലും 6 ബ്ലോക്കുകളിലും വിവിധ പഞ്ചായത്തുകളിലും ബിജെപി അംഗങ്ങൾ സത്യപ്രതിജ്ഞ ചെയ്തു. അതിയന്നൂർ, അഴൂർ, കല്ലിയൂർ, മാറനല്ലൂർ, മുദാക്കൽ, വിളപ്പിൽ പഞ്ചായത്തുകളിൽ ഭരണസാരഥ്യം വഹിച്ചുകൊണ്ടാണ് അംഗങ്ങളുടെ സത്യപ്രതിജ്ഞ. ദൈവനാമത്തിലും ഭാരത് മാതാ കി ജയ് വിളിച്ചുമുള്ള അംഗങ്ങളുടെ സത്യപ്രതിജ്ഞയെ ബിജെപി പ്രവർത്തകരും ആഘോഷമാക്കി മാറ്റുകയായിരുന്നു. ഇടതുപക്ഷത്തിന്റെ കോട്ടകൾ തകർത്തുകൊണ്ടാണ് പഞ്ചായത്തുകളുടെ ഭരണം ബിജെപി പിടിച്ചെടുത്തത്. അതിയന്നൂർ, അഴൂർ, കല്ലിയൂർ, മാറനല്ലൂർ, മുദാക്കൽ, വിളപ്പിൽ പഞ്ചായത്തുകളാണ് ബിജെപി ഭരിക്കുക. സത്യപ്രതിജ്ഞാ ചടങ്ങുകൾ ബിജെപി പ്രവർത്തകർ ആഘോഷമാക്കി മാറ്റി. വിളപ്പിൽ പഞ്ചായത്തിൽ പ്രകടനത്തോടെയാണ് അംഗങ്ങൾ സത്യപ്രതിജ്ഞാ ചടങ്ങിന് എത്തിയത്. ഞാൻ നിയമാനുസരണം നടപ്പാക്കിയ ഇന്ത്യൻ ഭരണഘടനയോട് യഥാർത്ഥമായ വിശ്വാസവും കൂറും പുലർത്തുമെന്നും തിരഞ്ഞെടുക്കപ്പെട്ട 5A എന്ന ഞാൻ നിയമാനുസരണം നടപ്പാക്കിയ ഇന്ത്യൻ ഭരണഘടനയോട് യഥാർത്ഥമായ വിശ്വാസവും കൂറും പുലർത്തുമെന്നും ഇന്ത്യയുടെ പരമാധികാരവും അഖണ്ഡതയും നിലനിർത്തുമെന്നും എന്റെ പരമാവധി കഴിവ് പ്രയോജനപ്പെടുത്തിയും നിർവഹിക്കുമെന്ന് ഈശ്വരനാമത്തിൽ ദൃഢപ്രതിജ്ഞ ചെയ്യുന്നു. ഇന്ത്യയുടെ പരമാധികാരവും അഖണ്ഡതയും നിലനിർത്തുമെന്നും ഞാൻ എന്റെ ഔദ്യോഗിക കൃത്യങ്ങൾ യഥാവിധിയായും വിശ്വസ്തയോടും എന്റെ പരമാവധി കഴിവ് പ്രയോജനപ്പെടുത്തിയും നിർവഹിക്കുമെന്നും ദൃഢപ്രതിജ്ഞ ചെയ്യുന്നു. വ്യക്തമായ മുന്നേറ്റം കാഴ്ചവെച്ച 4 മുനിസിപ്പാലിറ്റികളിലും 6 ബ്ലോക്കുകളിലും അംഗങ്ങൾ സത്യപ്രതിജ്ഞ ചെയ്തു. ഈശ്വരനാമത്തിൽ സത്യപ്രതിജ്ഞ ചെയ്യുന്നു. ഈശ്വരനാമത്താൽ ദൃഢപ്രതിജ്ഞ ചെയ്യുന്നു. ജയ് ഭാരത് മാതാ കി ജയ്. ബ്ലോക്ക് തലത്തിൽ അതിയന്നൂർ, ചിറയിൻകീഴ്, നേമം, പെരിങ്കടവിള, പോത്തൻകോട്, വർക്കല വാർഡുകളിലാണ് ശ്രദ്ധേയമായ നേട്ടം ബിജെപി കൈവരിച്ചത്. മുനിസിപ്പാലിറ്റികളിൽ വർക്കല മുനിസിപ്പാലിറ്റിയിൽ 10 അംഗങ്ങളും, ആറ്റിങ്ങൽ 7 അംഗങ്ങളും, നെടുമങ്ങാട് 3 അംഗങ്ങളും, നെയ്യാറ്റിൻകരയിൽ 7 അംഗങ്ങളും സത്യപ്രതിജ്ഞ ചെയ്തു. ഈശ്വരനാമത്തിൽ സത്യപ്രതിജ്ഞ ചെയ്യുന്നു. ദൈവനാമത്തിൽ സത്യപ്രതിജ്ഞ ചെയ്തുകൊള്ളുന്നു. ഈശ്വരനാമത്തിൽ സത്യപ്രതിജ്ഞ ചെയ്തുകൊള്ളുന്നു. ഭാരത് മാതാ കി ജയ്. കൂടാതെ പള്ളിച്ചൽ, കാട്ടാക്കട, വിഴവൂക്കൽ വാർഡുകളിൽ ബിജെപി അംഗങ്ങൾ സത്യപ്രതിജ്ഞ ചെയ്തു. പള്ളിച്ചൽ 3 നിന്ന് 5ഉം, മലയൻകീഴ് 2 നിന്നും 7 സീറ്റും, വിഴവൂക്കൽ, കാട്ടാക്കട പഞ്ചായത്തുകളിൽ നിലവിലെ സിറ്റിംഗ് സീറ്റും ബിജെപി നിലനിർത്തി. ജനം, തിരുവനന്തപുരം.